നബിയേ ആ പൂമുഖം കാണാൻ കൊതിക്കാത്ത കണ്ണുകളുണ്ടോ? നിധിയെ തങ്ങളില്ലാത്ത ഹൃദയമുണ്ടോ? മലരേ ആ പൂമേനി വർണ്ണന തീർക്കാത്ത നാവുകളുണ്ടോ? വരിയിലും ഹുബ്ബ്, വരയിലും ഹുബ്ബ്, വാക്കിലും ഹുബ്ബ്, വഴിയിലും ഹുബ്ബ്, കഥയിലും ഹുബ്ബ്, കവിതയിലും ഹുബ്ബ്, കരയിലും ഹുബ്ബ്, കടലിലും ഹുബ്ബ്, പ്രാണനും ഹുബ്ബ്, പറവുകൾക്കും ഹുബ്ബ്, പാരിനും ഹുബ്ബ്, മഴയിലും ഹുബ്ബ്, മണ്ണിനും ഹുബ്ബ്, മാമരങ്ങൾക്കും ഹുബ്ബ്. ഈ ഹുബ്ബുകൾക്കെല്ലാം ഒരു കൊട്ടാരമുണ്ട്. അത് മദീന മുനവ്വറയാണ്. അവിടെ ഒരു രാജകുമാരനുണ്ട്. അത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499 ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് ദഫ് മേളത്തിന്റെയും മദ്ഹ് ഗാനത്തിന്റെയും അകമ്പടിയോടെ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരികയാണ്. സമ്പാദ്യങ്ങളില്ല, റൗളയിലെത്താൻ വഴിയായിട്ടൊന്നുമില്ല, തിരുമുമ്പിലെത്താൻ മാർഗങ്ങളേതുമില്ല. തേടും തേട്ടമുണ്ട്, കൽബിൽ ദാഹമുണ്ട്, ആശ അകതാരില്ല. അന്തവും മുൻ അം ആബു مثل حسنك قط يا سيدي خير النبي. ഉമ്മയുമുപ്പയുമായവരെ, അവരെക്കാൾ ഗുണമുള്ളവരെ എല്ലാവരിലും ഇതുപോലെ ഉത്തമരാം നബി സയ്യിദരെ. മർഹബാ യാ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. എ ഹബീബേ ഹുദാ അഹ്മദേ മുജ്തബാ, എ ഹബീബേ ഹുദാ. കമർ കാവലിരിക്കുന്ന നിലാവിൽ കണ്ണും പൂട്ടിയുറങ്ങുന്ന അസർമുല്ല പൂക്കളെ നിങ്ങൾ സൊഫുകെട്ടി തുടങ്ങുക. ഹബീബിന്റെ മദ്ഹിലലിഞ്ഞ പാട്ടിനൊപ്പം കുട്ടിയിരുന്ന ദഫിന്റെ മുട്ടും മേളവും മുഴങ്ങാൻ സമയമായിരിക്കുന്നു. കേരമരങ്ങളുടെ നാട്ടിൽ നിന്ന് അജുവ പൂക്കുന്ന മരുമണ്ണിലേക്ക് കടലോളപ്പരപ്പിൽ ചാഞ്ചാടുന്ന പായ്ക്കപ്പലിനെ പോലെ 12 പേർ ചുവടുവെക്കും. പിഞ്ചുകുഞ്ഞിന്റെ കാൽവെള്ളക്ക് താഴ്നിന്നും പൊട്ടിയൊലിച്ച സംസമെന്ന ദിവ്യദ്രാവകം പോലെ പ്രവാചക പ്രകീർത്തനങ്ങളുടെ ഉറവ പൊട്ടും. ചുവടുകൾ മാറ്റി താളത്തിലമർന്ന് പാടിത്തുടങ്ങിയ ആട്ടത്തിൽ അതിരുകെട്ടാത്ത പ്രേമഭൂമിയുടെ അധിപനെ വാഴ്ത്തി ദഫിന്റെ രാജാക്കന്മാർ ഇനി പോരാട്ടങ്ങളുടെ മത്സരവേദിയിലേക്ക് എത്തുന്നു. മുഴുവൻ ദഫ് സംഘങ്ങൾക്കും വിജയാശംസകൾ നേരുന്നു. എന്റെ പ്രിയരാം ഹബീബിന്റെ നാമം, കാലം മറക്കാത്ത വചനങ്ങളെല്ലാം തിരുനാവാലെ മൊഴിഞ്ഞുള്ള നാദം. അങ്ങനെയൊരു കൂരിരുട്ടുള്ള പാതിരാത്രി എന്റെ ഗർഭയറ പൊട്ടിത്തെറിക്കുന്നു. ഇത്രയും നാൾ എനിക്കു താങ്ങായി നിന്ന ഒരു ജനത താഴെ സുഖമായി ഉറങ്ങുന്നുണ്ട്. പക്ഷേ ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. വഴികൾ അത്രയും താണ്ടി ഞാൻ മുന്നോട്ടുപോയി. പലരെയും ഞാൻ എന്റെ മടിയിലിരുത്തി കൊണ്ടുപോയി. മറ്റു പലരുടെയും സ്വപ്നക്കുടിലുകളും കൈക്കുമ്പിളിൽ കോരിയെടുത്തു. മഴമേഘമേ, നീ നിന്റെ പെയ്ത്തൊന്നവസാനിപ്പിച്ചെങ്കിൽ എനിക്ക് ശാന്തമാകാമായിരുന്നു. കഴിയുന്നില്ല.
വെളിച്ചം പരന്നപ്പോൾ ഒരു നാട് മുഴുവൻ ഓടിയെത്തി. സ്വജീവൻ പോലും പണയം വെച്ചവർ ഒരുമിച്ചിറങ്ങി എന്റെ അക്കരെ പറ്റാൻ മനക്കരുത്തിന്റെ പാലം പണിതു. അതിരുകൾ മാഞ്ഞു പോയിടത്ത് ഒരു അതിർവരമ്പുകളുമില്ലാത്ത മനുഷ്യരെ കണ്ടു ഞാൻ. എന്റെ മക്കൾക്കായി സർവം ത്യജിച്ച മാലാഖക്കൂട്ടങ്ങൾ. എന്റെ ഗർഭയറ നിറഞ്ഞാൽ, ഞരമ്പുകൾ വലിഞ്ഞു മുറുകിയാൽ പൊട്ടിത്തെറിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അതുകൊണ്ട് ദൂരെ എവിടെയെങ്കിലും അവർക്കായി വീടൊരുക്കണം. അവർ തനിച്ചാകില്ലെന്നറിയാം. കാരണം ഞാൻ ഒഴുകി നീങ്ങുന്ന നാടിന്റെ പേര് കേരളമെന്നാണ്. മനസ്സിൽ മായാത്ത മരതകമുത്തിൻ വദനമാണെന്റെ നബിയുള്ള. മാരിവിൽ തോൽക്കും അഴകില്ലങ്കുന്ന പവിഴമാണെന്റെ നൂറുള്ള. സ്നേഹിച്ചാലുടനെത്തി ഹൃദയത്തെ കവരുന്ന നോവിക്കാനറിയാത്ത തിരുതുതരേ. മോഹിച്ചാലടുത്തെത്തി മനസ്സിന് പുണരുന്ന ദ്രോഹിക്കാനറിയാത്ത മഹമുദരേ. സ്നേഹിച്ചാലുടനെത്തി ഹൃദയത്തെ കവരുന്ന നോവിക്കാനറിയാത്ത തിരുതുതരേ. മോഹിച്ചാലടുത്തെത്തി മനസ്സിന് പുണരുന്ന ദ്രോഹിക്കാനറിയാത്ത മഹമുദരേ. നബിയേ ആ പൂമുഖം കാണാൻ കൊതിക്കാത്ത കണ്ണുകളുണ്ടോ? നിധിയെ തങ്ങളില്ലാത്ത ഹൃദയമുണ്ടോ? മലരെ ആ പൂമേനി വർണ്ണന തീർക്കാത്ത നാവുകളുണ്ടോ? കൊണ്ട് മദ്ഹ് പാടി മദീന തേടും പാവി. ഇല്ല നബിയേ ഇന്നിലങ്കല്ലാതൊരാശ്രയവേദി. ഇഷ്ക് കൊണ്ട് മദ്ഹ് പാടി മദീന തേടും പാവി. ഇല്ല നബിയേ ഇന്നിലങ്കല്ലാതൊരാശ്രയവേദി. ൊട്ടും ഇഹപരവിജയം ഇറയോൻ നൽകിടും ഈ പ്രണയനീട്ടം. ഇവനിലൊരു കൊതിയെ നിലവിൽ കാണണം നബിയേ. ഇവനിലൊരു കൊതിയെ നിലവിൽ കാണണം നബിയേ. മുത്തായ നബിയെ കാണണം നീ കണ്ണിൽ. മുത്തണം തിരുമുസ്തഫ നബി കരമിലൊന്ന് നേരിൽ. ഉപ്പക്കുൽ ഹദ്റാഇൻ ചാരി വന്നിടുന്നൊരു നാടിൽ. ഹുബ്ബിനാൽ തിരുമദ്ഹ് പാടിലയിക്കണം മാമണ്ണിൽ. ചിത്തിരം റൗള ശരീഫിൻ ചിത്തമിൽ നിറചിത്രം. ചിന്തയിന്നിൽ സീദീ നബി നൂറൊളി ഗുരുമാത്രം. നിത്യസത്യദൂതരെ തേടുന്നു എന്റെ നേത്രം. നിറയുമെങ്കിസരങ്ങളാറ്റും മദ്ഹിൻ പാനപാത്രം.
മദീന കണ്ട കണ്ണിനെ വരെ മുത്തം വയ്ക്കുന്ന ഉവൈസുൽ ഖറനി മുത്തില്ലാത്ത മദീനയിൽ പാർക്കാൻ കഴിയില്ല എന്നോതി പലായനത്തിന്റെ പാണ്ഡം കെട്ടിയ ബിലാൽ, ഹിറയിൽ സംരക്ഷണമൊരുക്കിയ സുദീഖായ സിദ്ദീഖ്, അങ്ങനെ എത്ര പേർ പ്രണയത്തിന്റെ ആഴം പറഞ്ഞു. ഈ അലങ്കാരങ്ങളും കൊട്ടും മുട്ടും പാട്ടുമെല്ലാം പ്രണയമാണ്. അതിരുകെട്ടാത്ത പ്രേമഭൂമിയുടെ അധിപനോടുള്ള അടങ്ങാത്ത പ്രണയം. ആ പ്രേമഭാരത്താൽ ഖബറിന്റെ ഉദരം വീർക്കും, മീസാൻ വലത്തോട്ടടുക്കും, നരകം വിയർക്കും, സ്വർഗം ചിരിക്കും. ഞങ്ങൾ അങ്ങയെ പ്രണയിക്കുന്നു യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീന അനുരാഗികളുടെ പറുദീസയാണ്. മധു തേടുന്ന ശലഭങ്ങളെ പോലെ ആശിക്യങ്ങൾ വന്നണയുന്ന പ്രണയനഗരി. ഇമാം ഷറഫുദ്ദീൻ ബൂസൂരി ബുർദയുടെ വരികളിൽ ചേർത്ത് വെച്ച അബൂബക്കറിൽ ബാഗ്ദാദി വിത്രിയയിൽ ഒളിപ്പിച്ച ഉമറുൽ കാഹരി അല്ലഫൽ അലിഫിൽ രചിച്ച സർ ഡോക്ടർ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ കാവ്യ കവനം തീർത്ത ഇഷ്ക് പൂത്ത നഗരമേ മദീന. കേരമരങ്ങൾ കഥ പറയുന്ന നാട്ടിൽ നിന്ന് ഈന്തപ്പന യോനികൾ തണൽ വിരിക്കുന്ന ആ മരുഭൂമിയിലേക്ക് നമുക്കൊരു യാത്ര പോകാം. ഹുബിന്റെ ചിറക് വീശി ഒരു സംഗീത യാത്ര. ആശിഖീങ്ങളെ, നമുക്ക് മദീനയുടെ മണ്ണിൽ അലിഞ്ഞു ചേരാം. ലിംഗി വിളങ്കും ലിബാസിന്റെ ചാരുതിയിൽ ചമഞ്ഞൊരുങ്ങി താളങ്ങളും ചുവടുകളും തെറ്റാതെ ഒരേ മനസ്സോടെ പ്രവാചകാനുരാഗത്തിന് ദഫിൽ താളമിട്ട് ആസ്വാദകരുടെ കൽഭകങ്ങളിൽ ഇഷ്കിന്റെ കൊട്ടാരം തീർക്കാൻ ഇലാഹിനോട് കരഞ്ഞു തേടുന്ന പ്രാർത്ഥനയിൽ തുടങ്ങി പടപ്പുറപ്പാടിന്റെ പടഹദ്ദുനികളും ഇഷ്ക് തുളുമ്പുന്ന മധുഹിന്റെ ഈരടികളും കോർത്തിണക്കി ആലാപന സംഘം ഹുബിന്റെ നിലാമഴ വർഷിക്കും. കാത്തിരിക്കുക പ്രിയരെ, കൊട്ടും മുട്ടും പാട്ടും ചേർന്ന് വിസ്മയങ്ങൾ പൂക്കുന്ന രാവുകൾ വരവാ. മദീന അനുരാഗികളുടെ പറുദീസയാണ്. മധു തേടുന്ന ശലഭങ്ങളെ പോലെ ആശിക്യങ്ങൾ വന്നണയുന്ന പ്രണയനഗരി. ഇമാം ഷറഫുദ്ദീൻ ബൂസൂരി ബുർദയുടെ വരികളിൽ ചേർത്ത് വെച്ച അബൂബക്കറിൽ ബാഗ്ദാദി വിത്രിയയിൽ ഒളിപ്പിച്ച ഉമറുൽ കാഹരി അല്ലഫൽ അലിഫിൽ രചിച്ച സർ ഡോക്ടർ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ കാവ്യ കവനം തീർത്ത ഇഷ്ക് പൂത്ത നഗരമേ മദീന. കേരമരങ്ങൾ കഥ പറയുന്ന നാട്ടിൽ നിന്ന് ഈന്തപ്പന യോനികൾ തണൽ വിരിക്കുന്ന ആ മരുഭൂമിയിലേക്ക് നമുക്കൊരു യാത്ര പോകാം. ഹുബിന്റെ ചിറക് വീശി ഒരു സംഗീത യാത്ര. ആശിഖീങ്ങളെ, നമുക്ക് മദീനയുടെ മണ്ണിൽ അലിഞ്ഞു ചേരാം. മുഴുവിപ്പിക്കാനാർക്കും കഴിയൂല മഹിത മനോഹര നിധിയേ വർണ്ണു. അത് കിനാവിന്റെ രാജകുമാരൻ പിറവികൊണ്ട മാസമാണ്. വസന്തങ്ങളുടെ വസന്തം തളിർത്ത മാസമാണ്. പ്രണയത്തിന്റെ പ്രാണൻ സുജൂദിൽ വീണ മാസമാണ്. വിളക്കുകൾക്ക് വെളിച്ചമായതും ആ വെളിച്ചത്തിൽ കൽബ് തിളങ്ങിയതും ആ തിളക്കത്തിൽ താരകം അസൂയ പൂണ്ടതും ആ മാസമാണ്. മണ്ണിലും വിണ്ണിലും ബഹറിലും പ്രണയം പൂത്ത മാസം അത് റബീ അല്ലാതെ മറ്റേത്. ഇഷ്കിന്റെ വസന്തമായ പുണ്യ റബീഇനെ വരവേറ്റുകൊണ്ട് മുഹിബ്ബീങ്ങൾ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. എന്നുയിരും ഉടലും ഉലകിലെ നായകന് സമർപ്പിക്കുന്നു. മർഹബൻ യാ ഷഹ്റു റബീൽ. അമ്പരമേഴും കടന്ന ഹബീബ് അമ്പിയ കൊല്ലും കാത്തിടവേ. മദീന കണ്ട കണ്ണിനെ വരെ മുത്തം വയ്ക്കുന്ന ഉവൈസുൽ ഖറനി മുത്തില്ലാത്ത മദീനയിൽ പാർക്കാൻ കഴിയില്ല എന്നോതി പലായനത്തിന്റെ പാണ്ഡം കെട്ടിയ ബിലാൽ, ഹിറയിൽ സംരക്ഷണമൊരുക്കിയ സുദീഖായ സിദ്ദീഖ്, അങ്ങനെ എത്ര പേർ പ്രണയത്തിന്റെ ആഴം പറഞ്ഞു. ഈ അലങ്കാരങ്ങളും കൊട്ടും മുട്ടും പാട്ടുമെല്ലാം പ്രണയമാണ്. അതിരുകെട്ടാത്ത പ്രേമഭൂമിയുടെ അധിപനോടുള്ള അടങ്ങാത്ത പ്രണയം. ആ പ്രേമഭാരത്താൽ ഖബറിന്റെ ഉദരം വീർക്കും, മീസാൻ വലത്തോട്ടടുക്കും, നരകം വിയർക്കും, സ്വർഗം ചിരിക്കും. ഞങ്ങൾ അങ്ങയെ പ്രണയിക്കുന്നു യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീന അനുരാഗികളുടെ പറുദീസയാണ്. മധു തേടുന്ന ശലഭങ്ങളെ പോലെ ആശിക്യങ്ങൾ വന്നണയുന്ന പ്രണയനഗരി. ഇമാം ഷറഫുദ്ദീൻ ബൂസൂരി ബുർദയുടെ വരികളിൽ ചേർത്ത് വെച്ച അബൂബക്കറിൽ ബാഗ്ദാദി വിത്രിയയിൽ ഒളിപ്പിച്ച ഉമറുൽ കാഹരി അല്ലഫൽ അലിഫിൽ രചിച്ച സർ ഡോക്ടർ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ കാവ്യ കവനം തീർത്ത ഇഷ്ക് പൂത്ത നഗരമേ മദീന. കേരമരങ്ങൾ കഥ പറയുന്ന നാട്ടിൽ നിന്ന് ഈന്തപ്പന യോനികൾ തണൽ വിരിക്കുന്ന ആ മരുഭൂമിയിലേക്ക് നമുക്കൊരു യാത്ര പോകാം. ഹുബിന്റെ ചിറക് വീശി ഒരു സംഗീത യാത്ര. ആശിഖീങ്ങളെ, നമുക്ക് മദീനയുടെ മണ്ണിൽ അലിഞ്ഞു ചേരാം.
മദീന കണ്ട കണ്ണിനെ വരെ മുത്തം വയ്ക്കുന്ന ഉവൈസുൽ ഖറനി മുത്തില്ലാത്ത മദീനയിൽ പാർക്കാൻ കഴിയില്ല എന്നോതി പലായനത്തിന്റെ പാണ്ഡം കെട്ടിയ ബിലാൽ, ഹിറയിൽ സംരക്ഷണമൊരുക്കിയ സ്വദീഖായ സിദ്ദീഖ്, അങ്ങനെ എത്ര പേർ പ്രണയത്തിന്റെ ആഴം പറഞ്ഞു. ഈ അലങ്കാരങ്ങളും കൊട്ടും മുട്ടും പാട്ടുമെല്ലാം പ്രണയമാണ്. അതിരുകെട്ടാത്ത പ്രേമ ഭൂമിയുടെ അധിപനോടുള്ള അടങ്ങാത്ത പ്രണയം. ആ പ്രേമഭാരത്താൽ ഖബറിന്റെ ഉദരം വീർക്കും, മീസാൻ വലത്തോട്ടടുക്കും, നരകം വിയർക്കും, സ്വർഗം ചിരിക്കും. ഞങ്ങൾ അങ്ങയെ പ്രണയിക്കുന്നു യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീന അനുരാഗികളുടെ പറുദീസയാണ്. മധു തേടുന്ന ശലഭങ്ങളെപ്പോലെ ആശിക്യങ്ങൾ വന്നണയുന്ന പ്രണയനഗരി. ഇമാം ഷറഫുദ്ദീൻ ബൂസൂരി ബുർദയുടെ വരികളിൽ ചേർത്ത് വെച്ച അബൂബക്കറിൽ ബാഗ്ദാദി വിത്രിയയിൽ ഒളിപ്പിച്ച ഉമറുൽ കാഹരി അല്ലഫൽ അലിഫിൽ രചിച്ച സർ ഡോക്ടർ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ കാവ്യ കവനം തീർത്ത ഇഷ്ക് പൂത്ത നഗരമേ മദീന. കേരമരങ്ങൾ കഥ പറയുന്ന നാട്ടിൽ നിന്ന് ഈന്തപ്പന യോനികൾ തണൽ വിരിക്കുന്ന ആ മരുഭൂമിയിലേക്ക് നമുക്കൊരു യാത്ര പോകാം. ഹുബിന്റെ ചിറക് വീശി ഒരു സംഗീത യാത്ര. ആശിഖീങ്ങളെ, നമുക്ക് മദീനയുടെ മണ്ണിൽ അലിഞ്ഞു ചേരാം. ലിംഗി വിളങ്കും ലിബാസിന്റെ ചാരുതിയിൽ ചമഞ്ഞൊരുങ്ങി താളങ്ങളും ചുവടുകളും തെറ്റാതെ ഒരേ മനസ്സോടെ പ്രവാചകാനുരാഗത്തിന് ദഫിൽ താളമിട്ട് ആസ്വാദകരുടെ കൽഭകങ്ങളിൽ ഇഷ്കിന്റെ കൊട്ടാരം തീർക്കാൻ ഇലാഹിനോട് കരഞ്ഞു തേടുന്ന പ്രാർത്ഥനയിൽ തുടങ്ങി പടപ്പുറപ്പാടിന്റെ പടഹദ്ദുനികളും ഇഷ്ക് തുളുമ്പുന്ന മധുഹിന്റെ ഈരടികളും കോർത്തിണക്കി ആലാപന സംഘം ഹുബിന്റെ നിലാമഴ വർഷിക്കും. കാത്തിരിക്കുക പ്രിയരെ, കൊട്ടും മുട്ടും പാട്ടും ചേർന്ന് വിസ്മയങ്ങൾ പൂക്കുന്ന രാവുകൾ വരവാ. മദീന അനുരാഗികളുടെ പറുദീസയാണ്. മധു തേടുന്ന ശലഭങ്ങളെപ്പോലെ ആശിക്യങ്ങൾ വന്നണയുന്ന പ്രണയനഗരി. ഇമാം ഷറഫുദ്ദീൻ ബൂസൂരി ബുർദയുടെ വരികളിൽ ചേർത്ത് വെച്ച അബൂബക്കറിൽ ബാഗ്ദാദി വിത്രിയയിൽ ഒളിപ്പിച്ച ഉമറുൽ കാഹരി അല്ലഫൽ അലിഫിൽ രചിച്ച സർ ഡോക്ടർ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ കാവ്യ കവനം തീർത്ത ഇഷ്ക് പൂത്ത നഗരമേ മദീന. കേരമരങ്ങൾ കഥ പറയുന്ന നാട്ടിൽ നിന്ന് ഈന്തപ്പന യോനികൾ തണൽ വിരിക്കുന്ന ആ മരുഭൂമിയിലേക്ക് നമുക്കൊരു യാത്ര പോകാം. ഹുബിന്റെ ചിറക് വീശി ഒരു സംഗീത യാത്ര. ആശിഖീങ്ങളെ, നമുക്ക് മദീനയുടെ മണ്ണിൽ അലിഞ്ഞു ചേരാം. മുഴുവിപ്പിക്കാനാർക്കും കഴിയൂല മഹിത മനോഹര നിധിയെ വർണ്ണു. അത് കിനാവിന്റെ രാജകുമാരൻ പിറവികൊണ്ട മാസമാണ്. വസന്തങ്ങളുടെ വസന്തം തളിർത്ത മാസമാണ്. പ്രണയത്തിന്റെ പ്രാണൻ സുജൂദിൽ വീണ മാസമാണ്. വിളക്കുകൾക്ക് വെളിച്ചമായതും ആ വെളിച്ചത്തിൽ കൽബ് തിളങ്ങിയതും ആ തിളക്കത്തിൽ താരകം അസൂയ പൂണ്ടതും ആ മാസമാണ്. മണ്ണിലും വിണ്ണിലും ബഹ്റിലും പ്രണയം പൂത്ത മാസം അത് റബീ അല്ലാതെ മറ്റേത്. ഇഷ്കിന്റെ വസന്തമായ പുണ്യ റബീഇനെ വരവേറ്റുകൊണ്ട് മുഹിബ്ബീങ്ങൾ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. എന്നുയിരും ഉടലും ഉലകിലെ നായകന് സമർപ്പിക്കുന്നു. മർഹബൻ യാ ഷഹ്റു റബീൽ. അമ്പരമേഴും കടന്ന ഹബീബ് അമ്പിയകുല്ലും കാത്തിടവേ. മദീന കണ്ട കണ്ണിനെ വരെ മുത്തം വയ്ക്കുന്ന ഉവൈസുൽ ഖറനി മുത്തില്ലാത്ത മദീനയിൽ പാർക്കാൻ കഴിയില്ല എന്നോതി പലായനത്തിന്റെ പാണ്ഡം കെട്ടിയ ബിലാൽ, ഹിറയിൽ സംരക്ഷണമൊരുക്കിയ സ്വദീഖായ സിദ്ദീഖ്, അങ്ങനെ എത്ര പേർ പ്രണയത്തിന്റെ ആഴം പറഞ്ഞു. ഈ അലങ്കാരങ്ങളും കൊട്ടും മുട്ടും പാട്ടുമെല്ലാം പ്രണയമാണ്. അതിരുകെട്ടാത്ത പ്രേമ ഭൂമിയുടെ അധിപനോടുള്ള അടങ്ങാത്ത പ്രണയം. ആ പ്രേമഭാരത്താൽ ഖബറിന്റെ ഉദരം വീർക്കും, മീസാൻ വലത്തോട്ടടുക്കും, നരകം വിയർക്കും, സ്വർഗം ചിരിക്കും. ഞങ്ങൾ അങ്ങയെ പ്രണയിക്കുന്നു യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീന അനുരാഗികളുടെ പറുദീസയാണ്. മധു തേടുന്ന ശലഭങ്ങളെപ്പോലെ ആശിക്യങ്ങൾ വന്നണയുന്ന പ്രണയനഗരി. ഇമാം ഷറഫുദ്ദീൻ ബൂസൂരി ബുർദയുടെ വരികളിൽ ചേർത്ത് വെച്ച അബൂബക്കറിൽ ബാഗ്ദാദി വിത്രിയയിൽ ഒളിപ്പിച്ച ഉമറുൽ കാഹരി അല്ലഫൽ അലിഫിൽ രചിച്ച സർ ഡോക്ടർ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ കാവ്യ കവനം തീർത്ത ഇഷ്ക് പൂത്ത നഗരമേ മദീന. കേരമരങ്ങൾ കഥ പറയുന്ന നാട്ടിൽ നിന്ന് ഈന്തപ്പന യോനികൾ തണൽ വിരിക്കുന്ന ആ മരുഭൂമിയിലേക്ക് നമുക്കൊരു യാത്ര പോകാം. ഹുബിന്റെ ചിറക് വീശി ഒരു സംഗീത യാത്ര. ആശിഖീങ്ങളെ, നമുക്ക് മദീനയുടെ മണ്ണിൽ അലിഞ്ഞു ചേരാം. സ്നേഹിച്ചാലുടനെത്തി ഹൃദയത്തെ കവരുന്ന നോവിക്കാനറിയാത്ത തിരുതുതരേ. മോഹിച്ചാലടുത്തെത്തി മനസ്സിന് പുണരുന്ന ദ്രോഹിക്കാനറിയാത്ത മഹമുദരേ. സ്നേഹിച്ചാലുടനെത്തി ഹൃദയത്തെ കവരുന്ന നോവിക്കാനറിയാത്ത തിരുതുതരേ. മോഹിച്ചാലടുത്തെത്തി മനസ്സിന് പുണരുന്ന ദ്രോഹിക്കാനറിയാത്ത മഹ
അങ്ങനെയൊരു കൂരിരുട്ടുള്ള പാതിരാത്രി എന്റെ ഗർഭയറ പൊട്ടിത്തെറിക്കുന്നു. ഇത്രയും നാൾ എനിക്കു താങ്ങായി നിന്ന ഒരു ജനത താഴെ സുഖമായി ഉറങ്ങുന്നുണ്ട്. പക്ഷേ ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. വഴികളത്രയും താണ്ടി ഞാൻ മുന്നോട്ടുപോയി. പലരെയും ഞാൻ എന്റെ മടിയിലിരുത്തി കൊണ്ടുപോയി. മറ്റു പലരുടെയും സ്വപ്നക്കുടിലുകളും കൈക്കുമ്പിളിൽ കോരിയെടുത്തു. മഴമേഘമേ, നീ നിന്റെ പെയ്ത്തൊന്ന് അവസാനിപ്പിച്ചെങ്കിൽ എനിക്ക് ശാന്തമാകാമായിരുന്നു. കഴിയുന്നില്ല. വെളിച്ചം പരന്നപ്പോൾ ഒരു നാട് മുഴുവൻ ഓടിയെത്തി. സ്വജീവൻ പോലും പണയം വെച്ചവർ ഒരുമിച്ചിറങ്ങി എന്റെ അക്കരപ്പറ്റാൻ മനക്കരുത്തിന്റെ പാലം പണിതു. അതിരുകൾ മാഞ്ഞു പോയിടത്ത് ഒരു അതിർവരമ്പുകളുമില്ലാത്ത മനുഷ്യരെ കണ്ടു ഞാൻ. എന്റെ മക്കൾക്കായി സർവം ത്യജിച്ച മാലാഖക്കൂട്ടങ്ങൾ. എന്റെ ഗർഭയറ നിറഞ്ഞാൽ, ഞരമ്പുകൾ വലിഞ്ഞു മുറുകിയാൽ പൊട്ടിത്തെറിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അതുകൊണ്ട് ദൂരെ എവിടെയെങ്കിലും അവർക്കായി വീടൊരുക്കണം. അവർ തനിച്ചാകില്ലെന്നറിയാം. കാരണം ഞാൻ ഒഴുകി നീങ്ങുന്ന നാടിന്റെ പേര് കേരളമെന്നാണ്. ഒരു വട്ടം കനവിലെന്നാണ് നബിയെ, ഒരുപാട് കൊതിക്കുന്നു ആര്യമുല്ല മണിയെ, എനിക്കല്ല ചിറകൊന്ന് കാണുന്നെങ്കിൽ നബിയെ, ഒരു വട്ടം പറന്നു ഞാൻ വരുമല്ലോ നബിയെ, സ്നേഹനിധിയെ കാണുവാൻ ഞാൻ കൊതിക്കുന്നേ, മോഹമോടെ എന്നുമെന്നും ഞാനുരക്കുന്നേ. മനസ്സിൽ മായാത്ത മരതകമുത്തിൻ വദനമാണെന്റെ നബിയുള്ള. മാരിവിൽ തോൽക്കും അഴകില്ലങ്കുന്ന പവിഴമാണെന്റെ നൂറുള്ള. സൗഗന്ധിത്തോപ്പിലാരോ അക്ഷുബ്ധമായ കൈരളിയുടെ ഈ ഭൗമമണ്ഡലം, പ്രശാന്തമായ ഈ പരിസരത്ത് ഒരുമയുടെ ലയത്തിന്റെ മൈത്രിയുടെ ചന്തമുള്ള ഈ നിലനിൽപ്പ്, പുരോഗമനത്തിന്റെ ഈ രാഷ്ട്രീയ പരിസ്ഥിതി, നിർമ്മാണാത്മകതയുടെ ആരോഗ്യകരമായ ഈ മതകീയ സാമൂഹിക സാമുദായിക ഇടപെടലുകൾ എല്ലാം ഒരു കുടുംബത്തോട് നാം വല്ലാതെ കടപ്പെട്ടിരിക്കുന്നു. പാണക്കാട് مثل حسنك قط يا سيدي خير النبي. ഉമ്മയും ഉപ്പയുമായവരെ, അവരെക്കാൾ ഗുണമുള്ളവരെ എല്ലാവരിലും ഇതുപോലെ ഉത്തമരാം നബി.